نستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدًا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم يوم تجد كل نفس ما عملت من خير محضرا وما عملت من سوء تود لو أن بينها وبينه أمدا بعيدا ويحذركم الله نفسه والله رؤوف بالعباد സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തത്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴായി ധാരാളം സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ഉറക്കത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നത്തെക്കുറിച്ചല്ല എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഉണർച്ചയിലിരിക്കവേ നമ്മൾ ചില കാര്യങ്ങളെ സംബന്ധിച്ച് സ്വപ്നം കാണാറുണ്ട്. ഭാവിയെ സംബന്ധിച്ച്, തൻ്റെ ഭാവി കാലത്തെ സംബന്ധിച്ച് പ്രതീക്ഷകളോടുകൂടി പലരും പലതും സ്വപ്നം കാണാറുണ്ട്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി, ആ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് വേണ്ടി മനുഷ്യർ അധ്വാനിക്കാറുമുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാറുണ്ട്. പരീക്ഷയിൽ നല്ല മാർക്ക് നേടി വിജയം വരിച്ച് നല്ലൊരു ജോലിയിൽ കയറി വളരെ സമാധാനത്തോടുകൂടെ ജീവിക്കുവാൻ എനിക്ക് സാധ്യമാകുന്ന ഒരു ദിവസം, അത് പല വിദ്യാർത്ഥികളും സ്വപ്നം കാണാറുണ്ട്. അതുപോലെ തന്നെ പഠനം കഴിഞ്ഞിട്ടുള്ള ചെറുപ്പക്കാർ ഇനി അവർക്കൊരു വിവാഹ ജീവിതം, അതുപോലെ തന്നെ ഒരു കുടുംബ ജീവിതം, സമാധാനപൂർണമായ ഒരു ജീവിതം അവർ സ്വപ്നം കാണാറുണ്ട്. വീടില്ലാത്ത മനുഷ്യന്മാർ തനിക്ക് കയറിക്കിടക്കുവാൻ സ്വന്തമായി, ചെറുതാണെങ്കിലും ഒരു വീടുണ്ടാവണം, അങ്ങനെ സ്വന്തമായ ഒരു വീട് സ്വപ്നം കാണുന്ന ആളുകളുണ്ട്. നല്ലൊരു വാഹനം സ്വപ്നം കാണുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ ഘട്ടങ്ങളിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണർച്ചയിൽ ഇരുന്നു കൊണ്ട് പല സ്വപ്നങ്ങളും നെയ്തെടുക്കുന്ന, ഭാവിയെക്കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇതൊന്നും ഒരു തെറ്റായ കാര്യമല്ല. അങ്ങനെയൊക്കെ സ്വപ്നം കാണാം. ആ കാണുന്ന, ആഗ്രഹിക്കുന്ന പ്രതീക്ഷകൾക്കനുസരിച്ച് നമ്മളതൊക്കെ നേടിയെടുക്കുവാൻ വേണ്ടി അനുവദിക്കപ്പെട്ട മാർഗങ്ങളൊക്കെ തേടുകയും ചെയ്യാം. അതൊക്കെ ആവശ്യമാണ്, അതൊന്നും അരുത്, പാടില്ല എന്നല്ല ഈ പറയുന്നത്. എന്നാൽ ഇതിനേക്കാളെല്ലാം പ്രാധാന്യത്തോടുകൂടി ഞാനും നിങ്ങളും കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട സ്വപ്നമുണ്ട്. ആ സ്വപ്നം, അത് മറ്റുള്ള സ്വപ്നങ്ങളെ പോലെ, നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള മറ്റു സ്വപ്നങ്ങളെ പോലെ അല്ല. ഞാൻ ഇനി പറയാൻ പോകുന്ന ഈ സ്വപ്നം, ഇത് എല്ലാവർക്കും അനുഭവിക്കേണ്ടതാണ്. മറ്റുള്ള സ്വപ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത് ലഭിച്ചേക്കാം, ലഭിക്കാതിരുന്നേക്കാം.
എന്നാൽ ഈ പറയാൻ പോകുന്ന സ്വപ്നമുണ്ടല്ലോ, നമ്മളൊക്കെ കാണേണ്ടുന്ന ഒരു സ്വപ്നം ഭാവിയെ കുറിച്ച്, അത് നടക്കും, യാതൊരു സംശയവുമില്ല. അത് പണക്കാരനാണെങ്കിലും പണിക്കാരനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും മുതലാളിയാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരാണെങ്കിലും അത് നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് എന്റെയും നിങ്ങളുടെയും മരണദിനം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിങ്ങനെ കാണണം. പക്ഷേ ആ സ്വപ്നം കാണാൻ ആർക്കും ആഗ്രഹമില്ല. അയ്യേ, അതിനെക്കുറിച്ച് എന്നോട് പറയരുതേ എന്നാണ് പറയുക. മരണത്തിന്റെ ദിവസം ഓർക്കുന്നത് നമുക്ക് പേടിയാണ്. അതിനെക്കുറിച്ച് വീട്ടിലോ കുടുംബത്തിലോ ബന്ധപ്പെട്ടവരോടോ ഒക്കെ ചർച്ച ചെയ്യുന്നത് പോലും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ അങ്ങനെ വല്ല സൂചനയും പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അതൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് വാ പൊത്തിപ്പിടിക്കാൻ വരെ പലപ്പോഴും ആളുകൾ തയ്യാറാകും. അത്രയും മനുഷ്യർ ഇഷ്ടപ്പെടാത്ത ഒരു സ്വപ്നമാണ് അവരവരുടെ മരണത്തിന്റെ ദിവസം എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ കണ്ടേ പറ്റൂ. ആലോചിച്ചു നോക്കുക, ഞാനും നിങ്ങളും മരിക്കുന്ന ഒരു ദിവസമുണ്ട്. നമ്മുടെ മരണവാർത്ത ലോകമൊന്നാകെ നമ്മുടെയൊക്കെ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പലയിടങ്ങളിലേക്കും അത് പരക്കും. ഇന്നത്തെ ഒരു ശൈലിയിൽ പറഞ്ഞാൽ വാട്സപ്പുകളിലൂടെ ഫേസ്ബുക്കുകളിലൂടെ ഒക്കെ നമ്മുടെ മരണവാർത്ത പലയിടങ്ങളിലായി പ്രചരിക്കും. പലരും അത് കാണും, പലരും അത് ഫോർവേഡ് ചെയ്തുവിടും, പലരും അത് കണ്ടില്ലെന്ന് നടിക്കും. ചിലരൊക്കെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നൊക്കെ അടിയിൽ ഒന്നുകിൽ പേസ്റ്റ് ചെയ്യും, കട്ടൻ പേസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എഴുതും. നമ്മെക്കുറിച്ച് പലവിധത്തിലുള്ള സംസാരങ്ങൾ ജനങ്ങൾക്കിടയിൽ നടക്കും. നല്ലത് പറയുന്നവരുണ്ടാകും, അത്ര പോരായിരുന്നു, ഏതായാലും അല്ല പൊറുക്കട്ടെ എന്നൊക്കെ പറയുന്നവരുണ്ടാകും, ദുഷിച്ചു പറയുന്നവരും ഉണ്ടാകും. എന്തായിരുന്നാലും അത് നടക്കും, നടന്നേ പറ്റും. മരണം നടന്നു കഴിഞ്ഞാൽ ബന്ധുമിത്രാദികളും പരിചയക്കാരും ഒക്കെ ചേർന്ന് നമ്മെ ഉടുത്ത വസ്ത്രം ഉരിഞ്ഞ് വെള്ള പുതപ്പിച്ച് കടത്തും. നമ്മുടെ മരണ വാർത്ത അറിഞ്ഞ് ബന്ധുമിത്രാദികളും പലരും ഓടിപ്പാഞ്ഞെത്തും. അവർ നമ്മെ ഒരു നോക്ക് കാണും. പലവിധത്തിലുള്ള കാര്യങ്ങളും അടക്കി പിടിച്ച സംസാരങ്ങളും ഏങ്ങലടികളും കരച്ചിലുകളും ഒക്കെ ഒരു വേള അടക്കി പിടിച്ച ദുഃഖത്തിന്റെയും മമ്പരങ്ങളുടെയും ഒക്കെ പലവിധത്തിലുള്ള പ്രകടനങ്ങൾ അവിടെ കണ്ടേക്കാം. അതുവരെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും കേന്ദ്രമായിരുന്ന ആ വീട് ആ നിമിഷം മുതൽ മൂകമായി മാറും. അവിടെ പിന്നെ ശബ്ദങ്ങൾ ഉണ്ടാവുകയില്ല. പൊട്ടിച്ചിരികൾ ഉയർന്നിരുന്ന വീട് കരയരകളുടെ വീടുകളായി മാറും. നൊമ്പരങ്ങളുടെ പ്രത്യേകമായ സാഹചര്യങ്ങളായി മാറും. അങ്ങനെ അല്പസമയം കഴിയുമ്പോൾ നമ്മെ കുളിപ്പിക്കാനെടുക്കും, നമ്മുടെ ജനാസ കുളിപ്പിച്ച് വൃത്തിയാക്കും. അത് കഴിഞ്ഞ് കഫൻ ചെയ്യും. കഫൻ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ വെച്ച് നിസ്കരിക്കാനുള്ളവരുണ്ടെങ്കിൽ നിസ്കാരം നിർവഹിക്കും. ബാക്കിയുള്ള ആളുകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി കബറസ്ഥാനിന്റെ അടുത്തേക്കുള്ള പള്ളികളിലേക്ക് നമ്മൾ നമ്മുടേതായ മയ്യത്ത് കട്ടിലുകളിൽ വഹിപ്പിക്കപ്പെടും. നമ്മുടെയൊക്കെ വീടുകളുടെ മുമ്പിൽ ഒരുപാട് വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്തിരുന്ന വന്നിരുന്ന നല്ലൊരു വാഹനം സ്വപ്നം കണ്ടിരുന്ന നമ്മുടെയൊക്കെ വീടുകളുടെ മുറ്റത്ത് ആൾക്കാരുള്ള ഒരു വാഹനം വന്ന് നിൽക്കും. നമ്മുടെ മയ്യത്ത് വെക്കുവാനുള്ള മയ്യത്ത് കട്ടിൽ അതിലേറി നമ്മൾ യാത്രയാകും. നമ്മുടേതായ അമലുകളും കൊണ്ട് നമ്മൾ പോയി, നമസ്കാരം നമുക്ക് വേണ്ടി നിർവഹിക്കപ്പെടും. നമ്മുടെ ജനാസ കബറിസ്ഥാനിലേക്ക് കൊണ്ടുപോകും, കബറിന്റെ വെക്കപ്പെടും. ഊടുകല്ലുകൾ വെച്ച് 40 ഭാരം മണ്ണിട്ട് അത് മൂടി അവിടെ കുടിയാളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ പിരിഞ്ഞു പോരും. പിന്നീടുള്ള ഏകാന്തത, ആ കബറിൽ പിന്നെ നമ്മൾ ഒറ്റക്കാണ്. നമ്മുടെ കൂടെ നമ്മുടെ കൂടെ വന്നവരാരെയും കൂടെ നമ്മൾ കാണുന്നില്ല. മക്കളില്ല, ബന്ധുമിത്രാദികളില്ല, ഇണകളില്ല, സ്നേഹിതന്മാരില്ല, അയൽക്കാരില്ല, ബിസിനസ് പാർട്ണർമാരില്ല, ആരുമില്ല, ചങ്ങാതിമാരില്ല, ആരുമില്ല. നാമും നമ്മുടേതായ അമലുകളും മാത്രമായിക്കൊണ്ട് ആ ഇരുട്ടിന്റെ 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 അറയിൽ ഒതുങ്ങിക്കഴിയുന്ന ആ ഒരു ദിവസം സ്വപ്നം കാണണം. നമ്മൾ ഓർക്കണം. നമ്മൾ ഓർക്കാൻ നമുക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യേ, എന്നോട് അങ്ങനത്തെ സ്വപ്നങ്ങളെ കുറിച്ചൊന്നും
പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നടക്കും. ആ ദിവസത്തെ കുറിച്ചുള്ള ഓർമ്മ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുമ്പോ അങ്ങനെ സ്വപ്നം കാണും. ജീവിതത്തിന്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കാണുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ദിവസം എനിക്ക് വരാനുണ്ട്, ഇങ്ങനെ കാണണം, ഇങ്ങനെ ഓർക്കണം എന്ന് നമ്മളോട് പഠിപ്പിച്ചത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അവിടുന്ന് പറഞ്ഞു, അക്സിറു, നമ്മളെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങൾ വർദ്ധിപ്പിക്കുകയും ദിക്ര ഹാദിമില്ലദാത്ത്, ജീവിതത്തിൽ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അതുപോലെ തന്നെ സുഖങ്ങളും ആനന്ദങ്ങളും ആഹ്ലാദങ്ങളും എല്ലാത്തിനെയും കട്ട് ചെയ്യുന്ന, എല്ലാത്തിനെയും മുറിച്ചു നീക്കുന്ന, എല്ലാത്തിനെയും ഇല്ലാതെയാക്കി കളയുന്ന മരണത്തെ കുറിച്ചുള്ള ചിന്ത നിങ്ങൾ അധികരിപ്പിക്കുകയും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. എന്തിനാണ് സഹോദരങ്ങളെ അങ്ങനെ നമ്മളത് ഓർക്കുന്നത്? ജീവിതത്തിൽ നിരാശപ്പെട്ട് ഞാൻ മരിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഒരു ഭാഗത്ത് ഒരു തൊഴിലും ചെയ്യാതെ ഏതായാലും മരിക്കാനുള്ള തടിയാണ് ഞാൻ, പിന്നെ എന്തിനു തൊഴിലിന് പോകണം, പിന്നെ എന്തിനു ജോലി ചെയ്യണം, പിന്നെ എന്തിനു പഠിക്കാൻ പോകണം എന്നൊന്നും ചിന്തിച്ചിരിക്കാനല്ല, ദുന്യാവിലാണ് നമുക്ക് ജീവിക്കുവാനുള്ളത്, ദുന്യാവ് കൂടാതെ കഴിയുകയില്ല. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രാർത്ഥന, റബ്ബന ആതിന ഫി ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ എന്നാണ്. അല്ലാഹുവേ, ആദ്യം തന്നെ നമ്മൾ രക്ഷിതാവായ റബ്ബിനോട് ചോദിക്കുന്നത് നീ ഞങ്ങൾക്ക് ഇഹലോകത്ത് നന്മ തരണേ എന്നാണ്. കാരണം നമുക്ക് ജീവിക്കാനുള്ളത്, മരിക്കുവോളം ജീവിക്കാനുള്ളത് ഈ ഭൂമിയിലാണ്. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ആവശ്യമായതൊക്കെ നമ്മുടെ കൈകളിൽ വേണം. പിന്നെയാണ് നമ്മൾ ചോദിക്കുന്നത് വഫില്ലാഹിറതി ഹസന, പരലോകത്തും നീ ഞങ്ങൾക്ക് നന്മ തരണം. വഖിന അദാബന്നാർ, നരക ശിക്ഷയില്ലെന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്. അതുകൊണ്ട് തന്നെ ദുനിയാവ് അവഗണിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയില്ല. മഹാനായ മുസ്നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ജീവിച്ച ഒരു വലിയ പടക്കാരനുണ്ടായിരുന്നു, ഖാറൂൻ എന്നായിരുന്നു ആ മുതലാളിയുടെ പേര്. അയാളോട് അയാളുടെ പണം കൊണ്ട് അയാൾ നെഗടിപ്പ് കാണിച്ചപ്പോൾ ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും പറഞ്ഞത്, ഈ ലോകത്തുള്ള സൗകര്യങ്ങളിൽ നീ മതിമറന്നുകൊണ്ട് ജീവിക്കരുത് എന്നാണ്. നീ നിനക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ഐഹികമായ സുഖങ്ങളും സൗകര്യങ്ങളും കൊണ്ട് മതിമറന്ന് ജീവിക്കരുത്, പരലോകത്തെ നീ ആഗ്രഹിക്കണം, ദുന്യാവ് നീ മറന്നു കളയുകയും ചെയ്യേണ്ടതില്ല. ഇതാണ് നമ്മുടെയും ദുന്യാവുമായിട്ടുള്ള നയം. ദുന്യാവിൽ നമ്മൾ ഏറ്റവും നല്ല നിലക്ക് ഇവിടെ പ്രയാസങ്ങളില്ലാതെ ജീവിക്കണം, പക്ഷേ അത് ആഖിറം മറന്നുകൊണ്ടായിരിക്കരുത്. അതുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിരന്തരമുള്ള നമ്മുടെ ജീവിതത്തിലെ മരണ ചിന്ത അധികരിപ്പിക്കണം എന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും സൂചിപ്പിക്കുവാനുള്ളത്. മരണ ചിന്ത അധികരിപ്പിച്ചു കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചിട്ടുള്ള പാപക്കറകൾ അള്ളാഹുവിനോട് നമ്മൾ പെട്ടെന്ന് തൗബ ചെയ്ത് റബ്ബിന്റെ മുമ്പിൽ നമ്മൾ കേണപേക്ഷിച്ച് പുറത്തു തരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അത് മരണചിന്തയുള്ളവർക്കേ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവാൻ നമുക്ക് സാധിക്കും. അത് മരണചിന്തയുടെ ഗുണമാണ്. അതേപോലെ തന്നെ ഇബാദത്തുകളിൽ വലിയ ഉന്മേഷമുണ്ടാകും. മരണചിന്തയുള്ളവർക്കേ ഇബാദത്തുകളിൽ, അത് നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും മറ്റേത് കാര്യങ്ങളാണെങ്കിലും ഉന്മേഷത്തോടുകൂടെ ഇബാദത്ത് ചെയ്യുവാൻ അവനെ അത് പ്രേരിപ്പിക്കും. അതേ അവസരത്തിൽ ആരെങ്കിലും മരണത്തെ മറന്നാൽ മരണചിന്ത അവന്റെ മനസ്സില്ലെന്ന് നീക്കം ചെയ്തുകൊണ്ട് ഭൗതികമായ ലോകത്തുള്ള സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും പിന്നാലെയാണ് അവൻ പോകുന്നതെങ്കിൽ അവന് തൗബ ചെയ്യാൻ കഴിയില്ല. അത് പിന്നെയാവാം എന്ന് പറഞ്ഞ് മരിക്കുവോളം അവൻ തൗബ ചെയ്യില്ല. പിന്നെ മരണത്തിന്റെ നേരത്ത് തൗബക്കൊരുങ്ങും. അപ്പോഴേക്ക് തൗബയുടെ കവാടം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുകയില്ല. ജീവിതത്തിൽ എത്ര
അവന് ആർത്തി അവന്റെ ജീവിതത്തിൽ ഒടുങ്ങുകയില്ല. മരണം മറന്നാലുള്ള ഒരു ദോഷമാണത്. അതേപോലെ തന്നെ അവന്റെ ജീവിതത്തിൽ ഇബാദത്തുകളോട് താല്പര്യമുണ്ടാവുകയില്ല. നിസ്കാരത്തിന് വരാനോ നോമ്പെടുക്കാനോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനോ ഇസ്ലാമിക പ്രബോധനത്തിന്റെ മാർഗത്തിൽ മുൻനിരയിൽ നിൽക്കുവാനോ അള്ളാഹുവിന്റെ ദീന് പ്രബോധനവും പ്രചരണവും നടത്തുവാനുള്ള കാര്യങ്ങൾക്കോ നല്ല നല്ല കാര്യങ്ങൾ കൂടുതൽ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാനും ഒന്നും അവനൊരു താല്പര്യവും ഉണ്ടാവുകയില്ല. കാരണം അവന്റെ മനസ്സിൽ മുഴുവനും ദുന്യാവാണ്. അതുകൊണ്ട് ഇബാദത്തുകളോട് അവന് വിരക്തിയായിരിക്കും. അവൻ സമയത്ത് നിസ്കരിക്കുകയില്ല, ജമാഅത്തിന്റെ കാര്യം ശ്രദ്ധിക്കുകയില്ല, സാമ്പത്തിക മേഖലയിൽ അവന് ഹറാമും ഹലാലും നിവേദിച്ചുകൊണ്ട് അവൻ ശ്രദ്ധിക്കുകയില്ല. തിന്മയുടേതായ മാർഗങ്ങളിലൂടെ അവൻ മുന്നോട്ട് പോകും. ഈ വക ദോഷങ്ങളും ഈ വക ദൂഷ്യവശങ്ങളും ഒക്കെ ഈ മരണം മറന്നാലുള്ള പ്രധാനപ്പെട്ട ഗുരുതരമായ ഭവിഷ്യത്തുകളാണ്. അതുകൊണ്ട് മൂന്ന് ഗുണങ്ങൾ മരണചിന്തയുണ്ടെങ്കിൽ നമുക്ക് ലഭ്യമാകും. മൂന്ന് ദോഷങ്ങൾ മരണചിന്ത നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മിൽ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതുപോലെ ഞാനും നിങ്ങളുമൊക്കെ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ആ ദിവസത്തെ ഇടയ്ക്കിടെ ഇങ്ങനെ കണ്ണിൽ കാണും പോലെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കണം. അതിലൂടെ മാത്രമായിരിക്കും നമുക്ക് സുരക്ഷിതത്വമുള്ളത്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആവേശം ഉണ്ടായിരിക്കുക. തിന്മകളിൽ പെടാതിരിക്കുവാനുള്ള ഒരൌഷധം കൂടിയാണത്. ഈ വിധത്തിൽ മരണചിന്തയെ അധികരിപ്പിച്ചുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്ന റബ്ബിന്റെ തൃപ്തി നേടുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ഏറ്റവും നല്ല അന്ത്യം ഹുസ്നുൽ ഖാത്തിമത്ത് നൽകിക്കൊണ്ട് നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലകും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد فاتقوا الله عباد الله، أوصيكم عباد الله ونفسي بتقوى الله. الله بني سوچിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തഖീങ്ങളിൽ ചേർത്ത് തന്ന് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മരണാനന്തരമുള്ള ജീവിതത്തിൽ എന്ത് നേടുന്നു എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് എന്ത് നേടിയില്ല എന്നുള്ളതിൻ്റെ മാനദണ്ഡം. ഒരിക്കൽ ഒരു ജനാസ അടക്കം ചെയ്യുവാൻ വേണ്ടി കുഴിക്കപ്പെട്ടിട്ടുള്ള ഒരു ഖബറിൻ്റെ സമീപത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോട് ആ ഖബറിലേക്ക് വെട്ടിവെച്ചിരിക്കുന്ന ആ ഖബറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, യാ ഇഖ്വാനി, എന്റെ സഹോദരങ്ങളെ, അഇദ്ദു, നിങ്ങൾ ഒരുങ്ങൂ, നിങ്ങൾ തയ്യാറാകൂ, ലിമിസ്ലി ഹാദാ, ഇതാ ഇതുപോലത്തെ ഒരു ദിവസം നിങ്ങൾക്കും വരും. ഇതിനുവേണ്ടി നിങ്ങൾ ഒരുങ്ങുക, ഇതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക, ഇതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിന്റെ ചുറ്റും കൂടിയ ആളുകളോട് പറയുകയുണ്ടായി എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യത്തെ ദിവസം ഖബറിൽ നമ്മൾ വെക്കപ്പെടുന്ന ഒന്നാമത്തെ ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ ആളുകളും മടങ്ങിപ്പോയി നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ ജീവിതത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ എപ്രകാരമായിരുന്നുവോ അതിനനുസരിച്ച് അന്നത്തെ ദിവസം നടക്കുന്ന പരീക്ഷയിൽ വിജയിക്കും അല്ലെങ്കിൽ പരാജയപ്പെടും. അള്ളാഹു വിജയികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖബറ് കാണുമ്പോൾ കൊട്ടി കരയാറുണ്ടായിരുന്നു. മറ്റൊരിക്കലും കാണാത്തത്ര കണ്ണുനീർ എന്താണ് ഖബറിന്റെ സമീപത്തെത്തുമ്പോൾ താങ്കളിൽ കാണുന്നതെന്ന് അനുയായികൾ ചോദിച്ചു.
ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തേക്കുള്ള യാത്രക്കിടയിൽ ആദ്യമായി ഒരാൾക്ക് ഇറങ്ങി താമസിക്കേണ്ടുന്ന വീടാണിത്. ഇവിടെ വിജയിച്ചാൽ എല്ലാം വിജയിക്കും, ഇവിടെ പരാജയപ്പെട്ടാൽ മുഴുവൻ പരാജയമായിരിക്കും. ഇവിടെയാണ് തീരുമാനിക്കപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ താടിരോമങ്ങളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങുന്ന വിധത്തിൽ അവിടുന്ന് കരയുകയാണ്. നേരത്തെ ഖബറിന്റെ സമീപത്ത് വെച്ച് നബി തങ്ങൾ പറഞ്ഞില്ലേ, സഹാബിമാരെ ഇതുപോലെയുള്ള ദിനത്തിന് വേണ്ടി പണിയെടുത്തോളൂ എന്ന് പറയുമ്പോ അവിടുത്തെ താടിരോമങ്ങൾക്കിടയിലൂടെ കണ്ണുനീര് മണ്ണിലേക്ക് ഇച്ചി വീഴുന്നുണ്ടായിരുന്നു എന്ന് ആ ഹദീസിൽ പറയുന്നുണ്ട്. ഇന്ന് വരെ ഒരു ഖബർ കണ്ടപ്പോ, ഒരു മയ്യത്ത് കണ്ടപ്പോ, ഒരു മരണവാർത്ത കണ്ടപ്പോ, ഒരു ജനാസ നമ്മുടെ വീട്ടുപടിക്കലിലൂടെ മയ്യത്ത് കട്ടിലേറിയോ ആംബുലൻസിലൂടെയോ കടന്നു പോയപ്പോ എനിക്കോ നിങ്ങൾക്കോ കണ്ണുനീര് പൊഴിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് അങ്ങനെ ഒരു ജീവിതത്തിൽ, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഈ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എപ്പോഴെങ്കിലും ഇരുന്നു കൊണ്ട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ആ ദിവസം എന്തായിരിക്കും, എന്റെ അവസ്ഥ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഇതാലോചിച്ചേ പറ്റൂ. നേരത്തെ പറഞ്ഞത് എന്നോടും നിങ്ങളോടും ആവർത്തിക്കുകയാണ്, നമുക്ക് ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നത് ഇഷ്ടമല്ല, ഇതിനെ കുറിച്ച് പറയുന്നത് നമുക്ക് താല്പര്യമില്ല. ആരെങ്കിലും അത് പറഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാണ്, അരുതെന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മൾ എത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, ഏത് സ്വപ്നങ്ങൾ നടന്നിട്ടില്ലെങ്കിലും ഇത് നടക്കും, ഇത് നടക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഉറപ്പാണ്, ഉറപ്പായ ഈ കാര്യത്തിന് വേണ്ടി അതെപ്പോൾ സംഭവിക്കുമെന്ന് അറിയുകയുമില്ല. അതാ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അതിന് പ്രായം വേണ്ട, രോഗം വേണ്ട, മറ്റെന്തെങ്കിലും ഒരു പ്രത്യേകമായ ഗുണം വേണമെന്നില്ല. എത്രയെത്ര ചെറുപ്പക്കാരാ മരിക്കുന്നത്, എത്രയെത്ര ആളുകളാ മരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രായം പ്രശ്നമല്ല, ആണെന്നോ പെണ്ണെന്നോ കുട്ടിയെന്നോ ആരെന്നോ പ്രശ്നമല്ല. വിവാഹത്തിന്റെ ദിവസം മണിയറ കൂടുന്നതിന്റെ മുമ്പ് എത്രയെത്ര പുലിയാപ്പിള്ളമാരുടെ ജീവനാണ് പൊലിഞ്ഞു പോയത്. എത്ര മണവാട്ടികളാണ് മണിയറയിൽ കയറുന്നതിന് പകരം ആദ്യ രാത്രിയിൽ തന്നെ മണ്ണറയിൽ കയറേണ്ടി വന്നത്. അതാണ് ജീവിതം. എന്തിനാ നമ്മൾ ഇത് ഓർക്കുന്നത്? നമ്മൾ നമ്മാവാണ്, അല്ലാതെ ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഇതെന്നോട് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മൾ നന്നാവാനാണ്. എന്തിന്? നമ്മളൊക്കെ ജനിച്ച ഒരു ദിവസം ഉണ്ടായിരുന്നു, ആ ദിവസം നമ്മുടെ ജന്മവാർത്ത കേട്ടപ്പോ നമ്മുടെ ഉപ്പയും ഉമ്മയും അടക്കമുള്ള ബന്ധുമിത്രാദികളൊക്കെ ചിരിച്ചു. ഒരു പുതിയ അംഗം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഇതാ വന്നിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവരൊക്കെ ചിരിക്കുകയായിരുന്നു. അന്ന് ജനിച്ച് വീഴുന്ന നേരത്ത് നമ്മളോ? നമ്മൾ കരയുകയായിരുന്നു. നമ്മൾ കരഞ്ഞു, ചുറ്റുഭാഗത്തുള്ളവരൊക്കെ ചിരിക്കുകയായിരുന്നു. നേരെ വിപരീതം സംഭവിക്കുന്ന ദിവസമാണ് മരണത്തിന്റെ ദിവസം. സംഭവിക്കണം, ഇനി നമ്മൾ മരിക്കുമ്പോ നമുക്ക് ചിരിക്കാനാവണം. മറ്റുള്ളവരൊക്കെ കരയുമ്പോ, നമ്മുടെ ബന്ധുമിത്രാദികളും കൂടി നിൽക്കുന്നവരും ഒക്കെ കരയുമ്പോ നമുക്ക് ചിരിക്കാനാവണം. അങ്ങനെ ചിരിക്കാനാവണമെങ്കിൽ നന്നായി അധ്വാനം ചെയ്യാൻ പറ്റും. ഒരു കവിതാ ശകലത്തിൽ നമുക്ക് രണ്ട് വരികൾ കാണാം. വലദത്ത് കൗമുക യബ്ന ആദമ ബാഖിയാ والناس حولك يضحكون سرورا فاجهد لنفسك ان تكون اذا بكوا في يوم موتك ضاحكا مسرورا. വളരെ ചിന്തിക്കേണ്ട വരികളാണത്. എന്താ അതിന്റെ ആശയം ഞാൻ ചുരുക്കി പറയാം. നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ച ദിവസം നീ കരഞ്ഞുകൊണ്ടാണ് പറന്നു വീണത്. നിന്റെ ഉമ്മ നിന്നെ പ്രസവിക്കുമ്പോ നീ കരയുകയായിരുന്നു. ജനങ്ങളൊക്കെ നിന്റെ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ നിന്റെ ജന്മവാർത്ത കേട്ട് ചിരിക്കുകയായിരുന്നു. ഇനി മനുഷ്യ നീ മരിക്കും. ഫജ്ഹദിലി നഫ്സിക, നീ നിനക്ക് വേണ്ടി ഇതാ ഇന്ന് മുതൽ നന്നായി അധ്വാനിച്ചോ. എന്തിന്? അന്തകൂന ഇദാ ബകൗ, അവരൊക്കെ കരയുന്ന ഒരു ദിവസം വരും നിന്റെ മരണത്തെ ഓർത്തുകൊണ്ട്. അവരൊക്കെ കരയുമ്പോ നിന്റെ മരണത്തിന്റെ ദിവസം നിനക്ക്
ചിരിച്ചുകൊണ്ട് മരിക്കാനാവണം. നമുക്ക് ചിരിച്ചു മരിക്കാനാവണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുംമസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹസനു വാബ്ശിറു ബിൽ ജന്നതി ലതീ കുൻതും തുഅദൂൻ. തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അല്ലാഹു ആണെന്ന് പ്രഖ്യാപിച്ചവർ റബ്ബ് അല്ലയാണെന്ന് ലോകത്ത് പലരും പറയുന്നുണ്ട്. പക്ഷേ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് റബ്ബല്ലാത്തവരോടാണ്. അവർ ദർഗയിൽ പോകുന്നു, മറ്റു മതക്കാർ ദുർഗകളിൽ പോകുന്നത് പോലെ. അവർ പല ബീവിമാരെയും തേടുന്നു, മറ്റുള്ളവർ പല അമ്മമാരെയും തേടുന്നത് പോലെ. അങ്ങനെ റബ്ബാണെന്ന് പറയുകയും അള്ളാഹുവാണ് പ്രപഞ്ചത്തിന്റെ നാഥനെന്ന് നാവ് കൊണ്ട് പറയുകയും പ്രാർത്ഥന മറ്റു പലരോടും നേർച്ച വഴിപാടുകൾ മറ്റു പലർക്കും അങ്ങനെ ശിർക്ക് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റബ്ബുനല്ലാഹ് എന്ന് പറയലല്ല, അല്ലാഹുവാണ് റബ്ബെന്ന് പറഞ്ഞവർ സുമ്മസ്തഖാമു. പിന്നീട് ആ പറഞ്ഞതിനനുസരിച്ച് നേരെ കൃത്യമായി ജീവിച്ചവരായോ അവര് മരിക്കുന്ന വേളയിൽ തതനസ്സലു അലൈഹിമുൽ മലായിക മലക്കുകൾ അവരുടെ സമീപത്ത് ഇറങ്ങും, റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും, സന്തോഷത്തിന്റെ വാർത്തകൾ പറയും, അവരോട് സ്വർഗീയ കാഴ്ചകൾ കാണിച്ചു കൊടുക്കും. അത് മരിക്കുന്ന മനുഷ്യൻ ഇങ്ങനെ കണ്ട് ആനന്ദിക്കും. മലക്കുകൾ അവനോട് സമാധാനത്തിന്റെ സന്തോഷ വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവനെ സുഖിപ്പിക്കുന്ന ആനന്ദിപ്പിക്കുന്ന വാർത്തകൾ കേട്ട് അവൻ ചിരിക്കും, അവന് വല്ലാത്ത ആഹ്ലാദമുണ്ടാകും. സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നവരാ ഞങ്ങളെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും. പേടിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ നിങ്ങളുടെ ശത്രുക്കളല്ല മിത്രങ്ങളാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കും. മുഖ്മിനീങ്ങളാണെങ്കിൽ, തെമ്മാടികളാണെങ്കിൽ, നിഷേധികളാണെങ്കിൽ മുഴുവൻ അടിയേറ്റു വാങ്ങിക്കൊണ്ട് നിലവിളിച്ചുകൊണ്ട് ആർത്തട്ടഹസിച്ചുകൊണ്ട് എന്നെ മരിപ്പിക്കല്ലേ എന്ന് വിലപിച്ചുകൊണ്ട് എനിക്കൊരല്പസമയം കൂടി പിന്തിപ്പിച്ചു തരുമോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അയാൾ കരഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഏത് വേണം നമുക്ക്? ഏത് മരണമാണ് നമുക്ക് വേണ്ടത്? നമ്മൾ ആലോചിക്കുക. അള്ളാഹു നമ്മയെല്ലാം ഈമാനോടുകൂടെയുള്ള മരണം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത്തുവാബുർ റഹീം. اللهم اشف امراضنا وامراض مرضانا يا شافي الامراض. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات وقاضي الحاجات. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم اجرنا واجر والدينا من النار. ربنا اغفر لنا ولاخواننا الذين سبقونا بالايمان ولا تجعل في قلوبنا غلا للذين امنوا ربنا انك رؤوف رحيم. والحمد لله رب العالمين.